5% strong. ലീവാകുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ അധ്യായം 3 കർമ്മയോഗം അതില് 25 വരെ എടുത്തത്. എത്ര പേര് എടുത്ത്? 25 വരെ എടുത്തു. 25 വരെ എടുത്തു നമ്മള്. അപ്പൊ ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ് അല്ലെ, എന്താണ് പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു നിർത്തിയ? എന്താണ്? കർമ്മം ചെയ്യണം അല്ലെ, എല്ലാം ചെയ്യണം. മറ്റുള്ളവർക്ക് മാതൃക കാട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചെന്ന് പറഞ്ഞു. ഭഗവാന് ചെയ്യേണ്ടതായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാൻ എന്നിട്ടും ചെയ്ത് കാണിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടിയിട്ടാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ. സാമൂഹ്യ സ്വാസ്ഥ്യം പുലർത്തി പോരാൻ വേണ്ടിയിട്ട്, ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ ചെയ്ത് കാണിച്ചതെന്നും ഭഗവാൻ പറഞ്ഞു. അതാണ് 23 പറഞ്ഞത്. പിന്നെ വന്നിട്ട് 24 പറഞ്ഞെന്താണ്? ഇപ്പൊ ചെയ്യുമ്പോ കർത്തവ്യം ചെയ്യുമ്പോ കർത്തവ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ 24-ാം ശ്ലോകത്തിൽ എന്ന് പറഞ്ഞു, ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ലോകമൊക്കെ നാശത്തിൽ പോകും, അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് കാരണമാകും, ജീവജാലങ്ങളുടെ സമാധാനമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അതൊക്കെ കാരണം കൊണ്ടാണ് ഭഗവാൻ എന്ത് ചെയ്തത്? ഭഗവാൻ എല്ലാ കർത്തവ്യങ്ങളും ചെയ്ത് കാണിച്ചത്. പിന്നെ നമ്മളോട് പറഞ്ഞെന്താണ്? അറിവില്ലാത്തവര് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്താലും നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞത്? നമ്മള് നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാര് ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. അല്ലാതെ നമ്മൾ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അവര് അറിവില്ലാത്തത് കൊണ്ടാണ് ഫലത്തില് ആസക്തി വെച്ചിട്ട് കർമ്മം ചെയ്യുന്നത്. പക്ഷെ വിദ്വാൻമാര് അങ്ങനെ ഫലത്തിൽ ആസക്തി വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്യരുതെന്നും പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം 26-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാ ബുദ്ധിഭേദം ജനയേത ജ്ഞാനം കർമ്മ സംഗിനാം ജോഷയേ സർവകർമാണി വിദ്വാൻ യുക്ത സമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്ന് വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പൊ വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായിട്ടുള്ള ആളുകളെ വിദ്വാൻമാര് കർമ്മം ചെയ്യുന്നതില് നിന്നും വിലക്കരുത്. വിദ്വാൻമാർ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കാൻ പാടില്ല. വിധിക്കപ്പെട്ട കർമ്മത്തിന്റെ ഫലത്തില് ആസക്തിയുള്ള, നമ്മൾ ചെയ്യുന്ന കർമ്മം, നമ്മൾക്ക് വിധിക്കപ്പെട്ട കർമ്മം അതിന്റെ ഫലത്തിൽ നമ്മൾ ആസക്തി കാണിക്കാണ്. അങ്ങനെയുള്ളത് അവര് അജ്ഞന്മാരായതുകൊണ്ടാണ് അവരതിൽ ആസക്തി കാണിക്കുന്നത്. അങ്ങനെയുള്ളവരെ വിദ്വാൻമാർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കാൻ പാടില്ല. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കണം. അവര് പതുക്കെ അവരെന്തിലേക്ക് കൊണ്ടുവരണം? കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അപ്പൊ കൃഷ്ണാവബോധത്തില് എന്ത് സാധിക്കും? നമുക്ക് കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ, അതായത് ഭഗവാന് വേണ്ടി സേവനം ചെയ്യുമ്പോൾ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട്
കിട്ടാവുന്ന എല്ലാ ഫലങ്ങളും നേരിട്ട് കിട്ടും കൃഷ്ണാവബോധത്തില് പ്രവർത്തിക്കുമ്പോ. അതുപോലെ തന്നെ മൂഢന്റെ പ്രവൃത്തി നമ്മൾ തടയല്ല വേണ്ടത്, അവരെ എന്ത് ചെയ്യണം, അവരെ പതുക്കെ പതുക്കെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാണ് ചെയ്യേണ്ടത്. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. മിഥ്യാഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് നിർവഹിക്കുന്നത്. ഇപ്പൊ മിഥ്യാഹംഭാവത്തിന്റെ പ്രഭാവം കൊണ്ട് മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്നാണ് ചിന്തിക്കുന്നത്. വാസ്തവത്തിൽ ഇതാരാ ചെയ്യുന്നത്? പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, സത്വരജോ തമോ ഗുണങ്ങളാണ് ഇത് നിർവഹിക്കുന്നത്. ജീവാത്മാവ് വിചാരിക്കാണ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന്. ഏറെ കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്ക് ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവൻ ഓർക്കുന്നില്ല. അപ്പൊ ഏറെ കാലമായിട്ട് ഇന്ദ്രിയങ്ങളുടെ സുഖഭോഗങ്ങൾക്ക് അനുസൃതമായിട്ട്, ഇന്ദ്രിയങ്ങളുടെ സുഖഭോഗങ്ങൾക്കനുസരിച്ച് ദുരുപയോഗപ്പെടുത്തി പോകുന്നതിനല്ല, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നാള് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിച്ചു? കൃഷ്ണനും താനുമായിട്ടുള്ള ശാശ്വതമായ ബന്ധം മറന്നുപോയി. ഭഗവാൻ ഋഷികേശനാണ്, ഇന്ദ്രിയങ്ങളുടെ അധിപതിയാണെന്ന് പോലും നമ്മൾ മറന്നു, നമ്മൾ അതൊന്നും ഓർക്കുന്നില്ല. തത്വവിത്തു മഹാബാഹോ ഗുണകർമാ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന പ്രസജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ ആ പരമമായ സത്യം ഗ്രഹിച്ച ഒരാള് ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് അറിയുന്നവരാണ് ആര്? ഈ പരമസത്യം ഗ്രഹിച്ചവര്. അതുകൊണ്ട് തന്നെ അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? ഈ ഇന്ദ്രിയ വിഷയങ്ങളിലൊന്നും അവരുടെ മനസ്സ് വ്യാപരിക്കുന്നില്ല. എങ്ങനെയുള്ളവരാണ് പറഞ്ഞത്? ആ പരമസത്യം ഗ്രഹിച്ചവര്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും ഭക്തിഭരിതമായ പ്രവൃത്തി, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയവര്, ഭക്തിയോടെ കർമ്മം ചെയ്യുന്നതും ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, ഇത് രണ്ടിന്റെ വ്യത്യാസം മനസ്സിലാക്കിയവര്, അവർക്ക് പിന്നെ ഒരിക്കലും എന്തുണ്ടാവില്ല? ഇന്ദ്രിയ വിഷയങ്ങളോട് ആസക്തി ഉണ്ടാവില്ല. പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ 3 ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നത് ആരെയാണ്? ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനീതി ശബ്ദിതേ എന്ന് മനസ്സിലാക്കുന്നവരെയാണ് എന്ത് പറയുന്നത്? തത്വവിത്ത് എന്ന് പറയുന്നത്. പരമപുരുഷനുമായി തന്റെ ബന്ധത്തെ കുറിച്ചുള്ള വാസ്തവിക അവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ താനും ഭഗവാനും തമ്മിലുള്ള യഥാർത്ഥ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കിയവനാണ് ആ വ്യക്തി, തത്വവിത്ത് എന്ന് പറയുന്നവൻ. പ്രകൃതേ ഗുണസമ്മൂഢ സജ്ജൻ ദേ ഗുണ കർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണ വിചാലയേ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു, തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിശുദ്ധരാക്കരുത്. അപ്പൊ പ്രകൃതിയുടെ ഗുണങ്ങളിൽ മോഹിതരായിട്ട് അജ്ഞാനികള് ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരായി അവയിൽ ആസക്തരാവുകയും ചെയ്യും. എന്തിങ്ങനെ? പ്രകൃതിയുടെ ഗുണങ്ങളില് മോഹിതരായിക്കൊണ്ട്. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ എന്ത് ചെയ്യാൻ പാടില്ല? വിക്ഷുബ്ധരാക്കാൻ പാടില്ല. അവര് അറിവില്ലായ്മ കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നത്. അപ്പൊ അവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്? വിക്ഷുബ്ധരാക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരലസൻ എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനാകുക, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാകുക, അങ്ങനെയുള്ള വ്യക്തിയെ നമ്മൾ എന്ത് പറയാം? അലസൻ, അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്തവൻ, അല്ലെങ്കിൽ മന്ദൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മയി സർവാണി കർമാണി സന്യാസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുദ്ധസ്യ വിഗതജ്വരഃ. അതുകൊണ്ടല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ കർമ്മങ്ങളൊക്കെ നീ എനിക്കായി അർപ്പിക്കുക, എന്നെ കുറിച്ചുള്ള പൂർണ്ണ
ജ്ഞാനത്തോടെ ലാഭേച്ഛയില്ലാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ അലസതയില്ലാതെ യുദ്ധം ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ കർമ്മം മുഴുവൻ എനിക്ക് അർപ്പിച്ചുകൊണ്ട് അതിൽ ലാഭമില്ലാതെ ഉടമസ്ഥാവകാശ ബോധമില്ലാതെ യുദ്ധം ചെയ്യാൻ. എങ്ങനെ ഒരു കാഷ്യർ തന്റെ യജമാനന് വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു പൈസ, ചില്ലി പൈസ പോലും തന്റേതെന്ന് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ആരുടെയല്ല, നമ്മളുടേതല്ല, എല്ലാം ഭഗവാന്റേതാണെന്ന് മാത്രം നമ്മൾ ഓരോരുത്തരും ഓർക്കണം. എല്ലാം ഭഗവാന്റേതാണെന്ന് ഓരോരുത്തരും ഓർക്കേണ്ടതാണ്. എല്ലാത്തിന്റെ ഉടമസ്ഥാവകാശം ഭഗവാൻ മാത്രമാണ്. ഏമേ മതമിതം നിത്യം അനുതിഷ്ഠന്തി മാനവഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേവി കർമ്മഭിഃ. എന്റെ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പൊ എന്റെ ആജ്ഞയ്ക്കനുസരിച്ച് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുക, അസൂയ കൂടാതെ വിശ്വാസപൂർവ്വം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ വേണ്ടത്? ഭഗവാന്റെ ആജ്ഞകള് അനുസരിക്കുക, ഭഗവാൻ ആജ്ഞാനുസരണം സ്വകർമ്മങ്ങൾ നിർവഹിക്കുക, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക, വിശ്വാസപൂർവ്വം ഭഗവാനെ വിശ്വസിക്കണം, ഭഗവാൻ സ്വകർമ്മങ്ങൾ നിർവഹിക്കണം, അസൂയ ഇല്ലാതെ ഭഗവാന്റെ വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ ഫലങ്ങളുടെ കുടുക്കില് പെടേണ്ടതായിട്ട് വരില്ല. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരും ഉണ്ട്. ഭഗവാനിൽ വിശ്വാസം ഇല്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്നവരുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്ക് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർക്ക് എന്തുണ്ടാവില്ല? ഒരിക്കലും കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. എന്നാൽ ഭഗവത് കൽപ്പനകൾ വിശ്വാസം ഉറച്ച ഒരു സാധാരണ മനുഷ്യൻ ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകും. അപ്പൊ നേരെ മറിച്ച് ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ സാധിച്ചില്ലെങ്കിൽ കൂടി ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? കർമ്മത്തിന്റെ നിയമത്തില് ബന്ധനത്തിൽ വരുന്നില്ല. എങ്ങനെയാണ്? ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ. നേരെ മറിച്ച് ഭഗവാനിൽ വിശ്വാസമില്ല ഒരു വ്യക്തിക്ക് എന്താണ്? കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് ഒരിക്കലും മോചനം ഉണ്ടാവില്ല. പക്ഷെ ഭഗവാനിൽ വിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് ഭഗവാൻ പറയുന്ന പോലെ പ്രവർത്തിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും കർമ്മ നിയമത്തിന്റെ ബന്ധനത്തില് വരുന്നില്ല. ഏതേതപ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിദ്ധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യജ്ഞങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ അസൂയാലുക്കളായിട്ട് ഭഗവാന്റെ ഉപദേശങ്ങൾ അവഗണിക്കുന്നവര് അല്ലെങ്കിൽ അത് അനുസരിക്കാതിരിക്കുന്നവർ ആരാണ്? അറിവില്ലാത്തവരാണ്. അവര് മൂഢന്മാരായിട്ടാണ് അവരെ കണക്കാക്കേണ്ടത്. അവര് പൂർണ്ണത നേടാനുള്ള അവരുടെ പ്രയത്നങ്ങളൊക്കെ എങ്ങനെയാണ്? അതൊക്കെ വിഫലമാക്കിപ്പെടും. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. ഭഗവാനോട് അസൂയുള്ളവര്, അനുസരണ കെട്ട അയാൾ എത്ര വലിയവനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് സ്വന്തം ആത്മാവിനെ കുറിച്ചോ പരബ്രഹ്മത്തെ കുറിച്ചോ പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ ഒന്നും അറിയാത്തവനാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ പരിപൂർണതയെ പറ്റി അയാൾക്ക് അറിയാൻ വഴിയില്ല. അപ്പൊ അനുസരണ ഇല്ലാത്തൊരു വ്യക്തി എത്ര വലിയനായാലും ശരി, ഹൃദയശൂന്യത കൊണ്ട് എന്താ പറയണത്? ആത്മാവിനെ കുറിച്ച് അറിയില്ല, പരബ്രഹ്മത്തെ കുറിച്ച് അറിയില്ല, പരമാത്മാവിനെ കുറിച്ച് അറിയുന്നില്ല, ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. ഈ പരമസത്യത്തിന്റെ 3 ഭാവത്തെ അറിയുന്നില്ല. ജീവിതത്തിന്റെ പരിപൂർണത എന്താണെന്നും അയാൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. സദൃശ്യം ചേഷ്ടതേ സ്വാസ്യ പ്രകൃതേ ജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹാക്കിയും കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം? അപ്പൊ എല്ലാവരും പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ പ്രകൃതിക്ക് അനുയോജ്യമായിട്ട്. ഈ പ്രകൃതിയുടെ 3 ഗുണങ്ങൾ, ആ ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ഈ ഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ചാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നതും പ്രവർത്തികളെല്ലാം വരുന്നത്. അല്ലാതെ നിഗ്രഹം കൊണ്ട് എന്താണ് പ്രയോജനം എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. അപ്പോ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഒരാളും ഉപേക്ഷിക്കാൻ പാടില്ല. എന്ന് വരെ? പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധത്തില് വരാതെ, പൂർണ്ണമായിട്ടും കൃഷ്ണാവബോധവാനാകാതെ തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഒരാളും ഉപേക്ഷിക്കാൻ പാടില്ല. പെടുന്നനെ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരു വ്യക്തി എന്താണ് ചെയ്യുന്നത്? നിർദ്ദിഷ്ട കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഒരു യോഗിയായിട്ടോ അതീന്ദ്രിയവാദിയായിട്ടോ അഭിനയിക്കുകയാണ് ചെയ്യുണ്ടാവുക.
അല്ലാതെ പെട്ടെന്ന് ആർക്കും അത് സാധിക്കില്ല. അങ്ങനെ ആരും ചെയ്യാനും പാടില്ല എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷൗ വ്യവസ്ഥിതൗ തയോർന വശമാഗച്ഛേത് പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അപ്പൊ ഇന്ദ്രിയ സംബന്ധികളായിട്ടുള്ള വിഷയങ്ങളോട് നമുക്ക് എന്തുണ്ടാകും? ആസക്തി ഉണ്ടാവും, വിരക്തി ഉണ്ടാവും. ഇതിനെ നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. അപ്പൊ ഒരാളും എന്ത് പാടില്ല? ഈ ആസക്തിയുടെയും വിരക്തിയുടെയും അധീനതയിലാകാനായിട്ട് പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് എന്ത്? ഈ ആസക്തിയും വിരക്തിയും. അപ്പൊ ഭൗതികതയോട് കൂടുതൽ വിരക്തി വന്നാലും അതല്ലെങ്കിൽ ആസക്തി വന്നാലും എല്ലാതും എന്താണ്? ഇത് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ് എന്ത്? ഈ ആസക്തിയും വിരക്തിയും. ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. ഈ ഭൗതിക ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം എന്ത് വേണം? നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റേണ്ടതാണ്. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും നിയമാനുസൃതമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. അപ്പൊ നമ്മള് നിയമാനുസൃതമായിട്ട് തന്നെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ നമ്മൾ എന്ത് സംഭവിക്കും? വഴിതെറ്റിക്കും. കാരണം പറയണത്, ഉദാഹരണം എന്താ പറയണത്? രാജവീതികളിൽ പോലും വാഹനത്തിന്റെ അപകടം ഉണ്ടാകാറുണ്ട്. എത്ര ശ്രദ്ധാപൂർവ്വം സൂക്ഷിച്ച് രാജവീതിയിലൂടെ പോയാലും അപകടം ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കൃഷ്ണാവബോധത്തില് നമ്മൾ പറഞ്ഞ് വേണ്ട പോലെ കാര്യങ്ങളെല്ലാം ചെയ്തു വന്നാലും ആസക്തിയും വിരക്തിയും ഇതൊക്കെ വെച്ച് പറയുന്നുണ്ട് അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മളിതൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ ചെയ്താലും ചിലപ്പോ നമുക്ക് എന്ത് സംഭവിക്കാം? അപ്പോൾ നമുക്ക് അപകടം സംഭവിക്കാം. അത് രണ്ടും എന്താണ്? വിലങ്ങുതടികളായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്, ആസക്തിയും വിരക്തിയും. ശ്രേയാൻ സ്വധർമ്മ വിഗുണ പരധർമാസ നിഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോട് കൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ തെറ്റായിട്ട് നമ്മളെ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്താലും ചെയ്യുന്നതാണ് മറ്റുള്ളവരുടെ കർമ്മങ്ങള് നന്നായിട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. ഇപ്പൊ നമ്മുടെ ചെയ്യുന്ന കർമ്മത്തിൽ നാശം സംഭവിച്ചാലും അത് എന്താണ് പറയുന്നത്? മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാളും നല്ലത് തന്നെയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ കർമ്മങ്ങള് നമ്മൾ ചെയ്തു പോവാ. സ്വധർമ്മം നമുക്ക് പറഞ്ഞിട്ടുള്ളത് ചെയ്യാന്നാണ്. മറ്റുള്ളവരുടെ കർമ്മങ്ങള് വൃത്തിയായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ തെറ്റായി ചെയ്താലും ചെയ്താലും സാരമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പൊ ഭൗതികമായാലും ആത്മീയമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ അത് ആത്മീയമായാലും ഭൗതികമായാലും നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാം. അതാണ് ഏറ്റവും നല്ലത്, മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാളും നല്ലതെന്ന് ഭഗവാൻ പറയുന്നത്. അഥ കേന പ്രയുക്തോയം പാപം ചരിതി പുരുഷഃ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവാനി യോജിത. അപ്പൊ അർജുനൻ ഇവിടെ എന്താ ചോദിക്കുന്നത്? വാർഷ്ണേയ, പിന്നെ എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ ഒരാൾ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? അപ്പൊ അർജുനോട് ചോദിക്കാണ്, വാർഷ്ണേയ, വൃഷ്ണികുലത്തിൽ പിറന്നവനെ എന്തുകൊണ്ടാണ് തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരണ എന്ന പോലെ പാപം ചെയ്യാൻ ഒരാള് പ്രേരിതനാകുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ദുഷ്കർമ്മങ്ങൾ മറ്റൊരു കാരണമാണ് അതിന് കാരണം. അപ്പൊ അത്തരത്തിലുള്ള കർമ്മങ്ങൾക്ക് കാരണം ഒരിക്കലും ആരല്ല? പരമാത്മാവല്ല. നമ്മളെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന്റെ പ്രചോദനം കൊണ്ടല്ല അത്തരത്തിൽ ചെയ്യുന്നത്, അതിന് വേറൊരു കാരണമാണെന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്താണ് പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച കാമ ഏഷാ ക്രോധ ഏഷാ രജോ ഗുണാ സമുദ്ഭവഃ മഹാശനോ മഹാപാപ്മാ വിദ്യേനാമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ ഭഗവാൻ പറയുന്നത് രജോ ഗുണത്തിന്റെ സമ്പർക്കം കൊണ്ടുണ്ടായത് പിന്നീട് ക്രോധമായിട്ട് തീരുന്നതുമായിട്ടുള്ള കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. അപ്പൊ എല്ലാത്തിനും കാരണം എന്താണ്? കാമമാണ്.
എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് എന്ത്? ഇഹലോകത്തിലെ ശത്രു എന്ന് പറയുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. അപ്പൊ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായിട്ട് തീരുന്നതുമായിട്ടുള്ള കാമം, അതാണ് എന്ത് നമ്മളെ ഇതിനെല്ലാത്തിനും കാരണം. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് എന്ത്? ഇഹലോകത്തിലെ ശത്രുവായിട്ട് പറയണം. അപ്പൊ എന്താണ് കാരണം അവിടെ? കാമം. കാമമാണ് എല്ലാറ്റിനും കാരണം. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി അവന്റെ ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായി പരിണമിക്കുന്നു. പാല് പുളിരസത്തിന്റെ സമ്പർക്കവുമായിട്ട് തൈരായി മാറുന്നത് പോലെ. അപ്പോ ജീവാത്മാവ് ഭൗതിക സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെടുമ്പോ രജോ ഗുണത്തിന്റെ സമ്പർക്കത്തിന്റെ ഫലമായിട്ട് കൃഷ്ണപ്രേമം എന്തായിട്ട് മാറും? കാമമായിട്ട് മാറും. രജോ ഗുണത്തിന്റെ സമ്പർക്കം മൂലം കൃഷ്ണനോടുള്ള പ്രേമം കാമമായിട്ട് മാറും. അപ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു പോകുന്നത്. ആ പ്രേമം കാമമായിട്ട് മാറുമ്പോ പാല് പുളിരസത്തിന്റെ സമ്പർക്കത്തിൽ തൈരായിട്ട് മാറുന്ന പോലെ. അപ്പോൾ പ്രേമം കാമമായിട്ട് മാറുമ്പോഴുള്ള വ്യത്യാസം എന്താണ്? പ്രേമം കാമവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയോ? കൃഷ്ണ പ്രേമവും കാമവും തമ്മിലുള്ള വ്യത്യാസവും. ഹരേ കൃഷ്ണ, അറിയാവോ? ഹരേ കൃഷ്ണ. പ്രേമം എന്ന് പറഞ്ഞാല് പ്രേമം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് എന്ത്? പ്രേമം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ നമുക്ക് പ്രേമം എന്ന് പറയാം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അതെന്താവും? കാമമാവും. അപ്പൊ കൃഷ്ണപ്രേമം കാമമാവുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോ നമുക്ക് അവിടെ എന്ത് വരുന്നില്ല? ആഗ്രഹങ്ങൾ വരുന്നില്ല, ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നമുക്ക് അതിനെന്തില്ല? ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ നമുക്ക് അവിടെ ഉത്കണ്ഠ വരുന്നില്ല. പക്ഷെ കാമം എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോ നമുക്ക് അവിടെ എന്ത് വരുന്നുണ്ട്? അതിന്റെ ഫലത്തിൽ ആസക്തി വരുന്നുണ്ട്, ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അത് നടന്നില്ലെങ്കിൽ നമുക്ക് ഉത്കണ്ഠ വരുന്നുണ്ട്, എന്താകും എന്നുള്ളത്. നടന്നില്ലെങ്കിൽ നമുക്ക് ആ കാമം എന്തായിട്ട് മാറും? ക്രോധമായിട്ട് മാറും. ഇല്ല, നടന്നില്ലെങ്കിൽ അത് ക്രോധമായിട്ട് മാറും. അതാണ് കാമവും ക്രോധവും തമ്മിലുള്ള കാമവും പ്രേമവും തമ്മിലുള്ള വ്യത്യാസം. ധൂമേനാമ്രിയത്തെ വന്യര്യഥാ ദർശോ മലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തഥാ തേനേദമാവൃതം. പുകതീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഇപ്പൊ പുകതീന എന്ന പോലെ, പൊടി കണ്ണാടി എന്ന പോലെ, ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ ജീവാത്മാവിനെ പല അളവുകളിൽ, വ്യത്യസ്തമായ അളവുകളിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? കാമം ആവരണം ചെയ്യുന്നത്. ഗർഭാശയത്തിൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെ കാട്ടുന്നു. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ്. അപ്പൊ ഗർഭാശയത്തിൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം എങ്ങനെയാണ്? നിസ്സഹായ അവസ്ഥയാണ്. അത് വിചാരിച്ചാൽ പോലും അതിന് പുറത്തേക്ക് കടക്കാൻ സാധിക്കില്ല. അത് ആരുടെ എന്തിനു തുല്യമാണ്? ജീവിതത്തിന്, വൃക്ഷങ്ങളുടെ ജീവിതത്തിന് തുല്യമാണ് പറയുന്നത്. വൃക്ഷങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാക്കൾക്ക് തുല്യമായിട്ട് പറയുന്നത്. പൊടി മൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെ തീ മനുഷ്യനോടും ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ പൊടിമൂടിയ കണ്ണാടി എന്ന് പറയുമ്പോ അവിടെ എന്ത് വേണം? ആ ഒരു പരിശ്രമം ആവശ്യമാണ്. വീണ്ടും ഒന്നും കൂടി പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട്, ആ കാമത്തെ ആവരണം ചെയ്ത് അത് മാറ്റാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് അതായത് പരിശ്രമത്തിലൂടെ വീണ്ടും ഒരു ജന്മം നമ്മൾ എടുക്കേണ്ടതായിട്ട് വരാം. മനുഷ്യനാണെങ്കിലോ പുകയ്ക്കുള്ളിലെ തീ എന്ന് പറഞ്ഞാല് മനുഷ്യരോട്. കാരണം അതൊന്നും നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ സത്സംഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ആ പുക മാറ്റി തീയാളി കത്തിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ 3 തരത്തില് കാമം ആവരണം ചെയ്തത് പറയുന്നത്. ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പുരേണേന ലേനച. ഒരിക്കലും തൃപ്തിപ്പെടാനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഒരിക്കലും ആവാത്തത് തീ പോലെ ആളിക്കത്തുന്നതുമായിട്ടുള്ള നിത്യശത്രുവായ കാമം കൊണ്ട് എന്ത് സംഭവിക്കാണ്? ജീവാത്മാക്കളുടെ വിശുദ്ധമായിട്ടുള്ള അവബോധത്തെ അത് ആവരണം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അത് ആവരണം ചെയ്ത് പിടിച്ചിരിക്കുകയാണ്. എന്തിനെ? വിശുദ്ധമായ അവബോധത്തെ ഈ കാമം ആവരണം ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടാത്താവാത്തതുപോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് ഈ കത്തിക്കൊണ്ട് ഇരിക്കുന്ന തീയിൽ എണ്ണ ഒഴിച്ചാൽ എങ്ങനെയാണ്? അത് കെടില്ല, അത് ആളിക്കത്തുള്ളൂ ചെയ്യുള്ളൂ. അതേപോലെ തന്നെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചത് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? കാമത്തെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇന്ദ്രിയ ഭോഗം വർദ്ധിപ്പിച്ചാൽ നമുക്ക് കാമത്തെ ശമിപ്പിക്കാനായിട്ട് സാധിക്കില്ല. എന്താ? ഇന്ദ്രിയാണി മനോബുദ്ധി രസ്യാധിഷ്ഠാനം ഉച്യതേ ഏതേർ വിമോഹയത്യേഷ്യ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവാത്മാവിനെ മോഹിപ്പിക്കുന്നു. അപ്പൊ എന്താണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്? ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി. ഇതാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങള്. ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി. ഇത് എന്ത് ചെയ്യാണ്? ഇത് മൂന്നും ഇത് യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് പിടിച്ചിട്ട് ജീവാത്മാവിനെ മോഹിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം എന്താണ്? മനസ്സാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളെയൊക്കെ സംഭരണിയായിട്ട് മാറും. പിന്നീട് ബുദ്ധിയുടെ വിഭാഗം പ്രവണതകളുടെ കൂത്തരങ്ങായിട്ട് മാറും. കാമാവിഷ്ടമായിട്ടുള്ള ബുദ്ധി ആത്മാവിനെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട് സാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം എന്താണ്? മനസ്സാണ്. ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെ കേന്ദ്രം മനസ്സാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ തന്നെ അതെന്ത് ചെയ്യും? വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായിട്ട് മാറ്റും. അതിനുശേഷം ബുദ്ധിയുടെ വിഭാഗം കാമപ്രവണതകളുടെ കൂത്തരങ്ങായിട്ട് മാറും. ബുദ്ധി പ്രവർത്തിക്കും. പിന്നെ ഈ കാമാവിഷ്ടയായിട്ടുള്ള ബുദ്ധി ആത്മാവിന്റെ മിഥ്യാഹംഭാവം കൊണ്ട് ഭൗതിക പദാർത്ഥത്തോട്, അതായത് ശരീരത്തോട് സ്വാത്മീഭവിക്കാനും പ്രേരിപ്പിക്കും. അപ്പൊ ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ബുദ്ധിയെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് ആര് പോകേണ്ടി വരുന്നത്? ആത്മാവിന് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നത്. ആത്മാവ് അപ്പൊ അതിനനുസരിച്ച് ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നു. തസ്മാത്തോമിന്ദ്രിയാണ്യാദ്യോ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേന്യം ജ്ഞാന വിജ്ഞാന നാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക. അപ്പൊ അതിന് ആദ്യം തന്നെ എന്ത് വേണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായിട്ടുള്ള കാമത്തെ മുരടിപ്പിക്കണം. ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തെ നശിപ്പിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ആത്മാവിനെയും ആത്മാവില്ലാത്തവനെയും വേർതിരിച്ചറിവിലാണ് ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. അപ്പൊ ആത്മാവിനെ കുറിച്ചും ആത്മാവല്ലാത്തതിനെയും കുറിച്ച് വേർതിരിച്ചറിയാൻ സാധിക്കുക. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കുക, അതാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനമാണെങ്കിലോ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനം. ജീവന്റെ മൂലസ്വരൂപത്തെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവാണ് എന്ത്? വിജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവിനെ കുറിച്ചും ആ ജീവാത്മാവിനും പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവാണ് എന്ത്? ഇവിടെ വിജ്ഞാനം എന്ന് പറയുന്നത്. ഇന്ദ്രിയാണി പരാണ്യ പൂരീന്ദ്രിയേഭ്യ പരം മനഃ മനസ്സസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സഹ. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സിന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. അപ്പൊ ജഡപദാർത്ഥങ്ങളെക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എന്ത്? കർമ്മേന്ദ്രിയങ്ങള്. അപ്പൊ ശരീരത്തിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ് എന്ത്? മനസ്സ്. മനസ്സിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി. ബുദ്ധിയേക്കാളും ശ്രേഷ്ഠമാണ് ആര്? ആത്മാവ്. അപ്പൊ ആത്മാവാണ് എവിടെ നിൽക്കുന്നത്? ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ആരാണ്? ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ അവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിപ്പിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ, ഭക്തിയുടെ സേവനം നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം. നമ്മൾ എങ്ങനെയാണ്? ആത്മാവ് കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം ആത്മാവ് കൊണ്ട് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ നിയന്ത്രണത്തിലേക്ക് വരുമാര്? ബുദ്ധി, മനസ്സും ഇന്ദ്രിയങ്ങളെല്ലാം അതിന്റെ നിയന്ത്രണത്തിൽ വന്ന് ഭഗവാനിൽ തന്നെ അതും വ്യാപരിക്കാനായിട്ട്, അതും അതിനുവേണ്ടി വ്യാപരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അടുത്തതിലെ ഏവം ബുദ്ധേ പരം ഭൂത്വ സംസ്ഥാപ്യാത്മനമാത്മന ജഹി ശത്രു മഹാബാഹോ കാമരൂപം ദുരാസദം.
മഹാബാഹോ, ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. അപ്പൊ എന്ത് വേണം? ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൃഢനിശ്ചയത്തോടെ ബുദ്ധിയും ശക്തിയും മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എന്ത് വേണം? ഈ കാമം എന്ന ശത്രുവിനെ കീഴടക്കണം. ശത്രുവാണ് നമ്മുടെ കാമം. അപ്പൊ ആ കാമം എന്ന ശത്രുവിനെ കീഴടക്കാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഏറ്റവും ഉന്നതനായിട്ടുള്ളത് ആത്മാവാണ്. ആ ആത്മാവിന്റെ ഉന്നത സ്ഥാനം മനസ്സിലാക്കി ബുദ്ധിയുടെ സഹായത്തോടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ കാമം എന്ന ശത്രുവിനെ ജയിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുത്തുകൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ അഭൗതികമായ ഒരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം. അപ്പൊ ഈ അധ്യായത്തില് ചുരുക്കം പറയുന്നത് എന്താണ്? മെയിനായിട്ട് പറയുന്നത് നമ്മൾ സ്വന്തം ചുമതല പ്രവർത്തികളെ ഉപേക്ഷിക്കാനല്ല പറയുന്നത്, കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. അങ്ങനെ ഉറച്ച ബുദ്ധിയെ വിശുദ്ധമായിട്ടുള്ള ആത്മസത്തയിലേക്ക് തിരിക്കുക, ഭഗവാനിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും വശപ്പെടാതെ അഭൗതികമായ ഒരു അവസ്ഥയിലേക്ക് എത്താം. അതാണ് എന്തില് പറയുന്നത്? ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ മൂന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് മെയിൻ ആയിട്ട് എന്താ പറഞ്ഞത്? ഒന്ന് നമ്മളോട് പറഞ്ഞെന്താണ്? കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. കർമ്മം ചെയ്യണം എന്നുള്ളത് ഭഗവാൻ തീർത്തു പറഞ്ഞു അല്ലേ? നമുക്ക് അത് ചെയ്തേ പറ്റൂ. ലാസ്റ്റ് ഭാഗത്തിലേക്ക് വന്നപ്പോ എന്താ പറഞ്ഞത്? ആത്മാവാണ് ഏറ്റവും ഉന്നതനായിട്ടുള്ളതെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ബുദ്ധിയുടെ സഹായത്തോടെ നമ്മള് ആ മനസ്സിനെ നിയന്ത്രിച്ച് ആ കാമം എന്ന ശത്രുവിനെ ജയിക്കാനായിട്ടാണ് ഭഗവാൻ ഇവിടെ അർജുനനെ ഉപദേശിക്കുന്നത്. അങ്ങനെ പ്രവർത്തിക്കാനാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിനൊക്കെ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? അപ്പോ ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അതായത് ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്കിത് സാധിക്കൂ. കൃഷ്ണാവബോധത്തില് ചെയ്യുക, അല്ലെങ്കിൽ കർമ്മയോഗം അനുഷ്ഠിക്കുക, അതിലൂടെ മാത്രമേ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ അതിനെന്ത് ചെയ്യണം? കാരണം കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ഒട്ടും പറ്റില്ല. അപ്പൊ ചെയ്തേ പറ്റൂ. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഡൈവേർട്ട് ചെയ്ത് വിടാം അല്ലെ? നമ്മൾ അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ.